ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജലദോഷം, നമ്മുടെ മഴക്കാലമാണിപ്പോൾ. പ്രത്യേകിച്ച് ജലദോഷം നമ്മളെ വിട്ടുമാറാതെ അടിഞ്ഞു കൂടിയിട്ടുള്ള ഒരു സമയം കൂടിയാണ്. നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ ഫംഗസ് കയറിയാൽ 1 വീക്ക് കൊണ്ടാണ് ഇത് നമ്മളെ ശരീരത്തിൽ എന്താ ചെയ്യുന്നത്, കയറിയിട്ട് പ്രകടനമാകുന്നത് 1 വീക്ക് കൊണ്ടായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് നമ്മളിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആ ചൂടുവെള്ളത്തിലേക്ക് മീഡിയം ലെവലിലുള്ള ചൂടുവെള്ളമായിട്ട് എടുക്കേണ്ടത്, നല്ല ചൂടുവെള്ളം എടുക്കരുത്. അതിലേക്ക് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു നാരങ്ങയുടെ ഒരു കഷ്ണം, ഒരു പകുതിയാണ് നമുക്കിവിടെ വേണ്ടത്. അതിൻ്റെ ജ്യൂസ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ജ്യൂസ് ഒഴിച്ചിട്ട് ആവി കൊള്ളുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ജലദോഷം വരുമ്പോൾ നിങ്ങൾ ചെറു ചൂടുവെള്ളം നമ്മുടെ വായിൽ വെച്ചിട്ട് തലയിലൂടെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുളിക്കുന്ന സമയത്തൊക്കെ വെള്ളം ഒഴിച്ച് കുളിക്കുന്നതും ജലദോഷം പെട്ടെന്ന് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ജലദോഷം ഉണ്ടായാലും നമുക്ക് ഒരുപാട് നമ്മുടെ ഭക്ഷണം തന്നെ കഴിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് പെട്ടെന്ന് ആ ജലദോഷത്തെ മാറ്റിയെടുക്കാനുള്ള ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ആ ഒരു ലെമൺ ജ്യൂസിൻ്റെ ഹാഫ് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ തേനാണ്. അപ്പോൾ തേന് 1 ടീസ്പൂൺ തേന് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് ഇങ്ങനെയും കഴിക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രതിരോധശേഷി ഏറ്റവും കൂടുതൽ നമുക്ക് തരുന്ന ഒന്നാണ് നമ്മുടെ മഞ്ഞൾ. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന മഞ്ഞൾ, വീട്ടിലുണ്ടാക്കി പൊടിപ്പിക്കുന്ന മഞ്ഞളാണെങ്കിൽ കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞളും കൂടെ ആ ഒരു വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുടിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ബെറ്റർ റിസൾട്ടാണ്. പിന്നെ ചെറു ചൂടുവെള്ളത്തിൽ ആവി കൊള്ളിക്കുക. തീർച്ചയായിട്ടും പെട്ടെന്ന് നമ്മുടെ ജലദോഷം നമ്മളിൽ നിന്നും മാറിപ്പോകുന്നതായിരിക്കും. ട്രൈ ചെയ്യണം, ഫീഡ്ബാക്കും അറിയിക്കണം. അപ്പോൾ ഈ ഒരു ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ സമീറ. ബൈ.